ഇവിടെ ഇതോടൊപ്പം തന്നെ മറ്റൊട്ടേറെ പ്രചരണങ്ങൾ സംസ്ഥാനത്തിന് എതിരായി ഉയർത്തിക്കൊണ്ടുവരാൻ ചിലർ വല്ലാതെ പാടുപെടുകയാണ്. അതിൽ ഒന്നാണ് കടവുമായി ബന്ധപ്പെട്ട പ്രശ്നം. അതായത് കേരളം ആകെ കടത്തിൽ മുങ്ങി നിൽക്കുകയാണ് എന്നൊരു പ്രതീതി ഉണ്ടാക്കാനുള്ള ശ്രമം വലിയ തോതിലാണ് നടക്കുന്നത്. ഇതിന് റിസർവ് ബാങ്കിൻ്റെ കണക്കുകളാണ് മറുപടിയായിട്ടുള്ളത്. അതനുസരിച്ച് കേരളത്തിൻ്റെ പൊതുകടം 2016 സംസ്ഥാന ജി ഡി പിയുടെ 29% രണ്ടായിരത്തി 2021 അത് 37% 29-37 8% വർധനവ്. ഇതേ കാലയളവ് കേന്ദ്ര സർക്കാരിൻ്റെ പൊതുകടം ജി ഡി പിയുടെ 47% 2016 2021 59%. അതായത് 12% വർധനവ്. അപ്പോൾ ഇത്ര വലിയ കടഭാരമുള്ള ഒരു രാജ്യത്തിൻ്റെ ഭാഗമായാണ് നമ്മുടെ രാജ്യത്തിലെ സംസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നത്. അവയ്ക്ക് സ്വന്തം നിലയിൽ കടം വാങ്ങാതെ പോകാൻ കഴിയും എന്ന് ചിന്തിക്കുന്നതോ അല്ലെങ്കിൽ കടം വാങ്ങുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നതോ സാധാരണ യുക്തിക്ക് നിരക്കം തന്നെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ അന്തരീക്ഷമുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലെ സാമൂഹ്യ അന്തരീക്ഷമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, മികവാർന്ന പൊതുവിദ്യാലയങ്ങൾ, ആരോഗ്യരംഗം, മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമുള്ള സർക്കാർ ആശുപത്രികൾ, സിവിൽ സർവീസ്, ഇവിടെ ഒരു തരത്തിലുള്ള കോട്ടവും തട്ടാതെ സിവിൽ സർവീസിനെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മുടെ സംസ്ഥാനത്ത് പാവപ്പെട്ടവർ പട്ടിണി കിടക്കേണ്ടി വരുന്നില്ല, വലിയ തോതിൽ ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരുന്നില്ല. എന്തുകൊണ്ട്? സാർവത്രികമായ ക്ഷേമ പദ്ധതികൾ, പെൻഷനുകൾ, ഇതൊന്നും മറ്റു പല സംസ്ഥാനങ്ങളിലും കാണാൻ നമുക്ക് കഴിയില്ല. ഇതെല്ലാം ഉണ്ടായിട്ടും കേരളത്തേക്കാൾ കൂടുതൽ പൊതുകടമുള്ള നിരവധി സംസ്ഥാനങ്ങൾ രാജ്യത്തുണ്ട് എന്നത് നാം മറക്കരുത്. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലുമെല്ലാം കടം വർദ്ധിച്ചു വരുന്നത് രാജ്യം അനുവർത്തിക്കുന്ന സാമ്പത്തിക നയത്തിൻ്റെ ഫലമായാണ്. യഥാർത്ഥത്തിൽ തിരുത്തപ്പെടേണ്ടത് ആ നയമാണ്. അത് തിരുത്തിയാൽ തന്നെ കടഭാരങ്ങൾ ക്രമേണ ഒഴിവാകും.